സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത മാസം നടക്കാനിരിക്കെ ബി ജെ പിയെ സംബന്ധിച്ച വലിയ തിരിച്ചടികളാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബി ജെ പിക്ക് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് സ്വന്തം പാർട്ടിയിലെ നേതാക്കളും പ്രവർത്തകരുമാണ്. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി ബി ജെ പി പ്രവർത്തകർ ബി ജെ പിയുടെ തന്നെ കേന്ദ്രമന്ത്രിയായ ഭൂപേന്ദർ യാദവിനെ പാർട്ടി ഓഫീസിൽ വെച്ച മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഇന്ന് രാജസ്ഥാനിൽ നിന്നാണ് അത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. രാജസ്ഥാനിൽ ബി ജെ പിയുടെ ഓഫീസ് തല്ലി തകർത്തിരിക്കുകയാണ് ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകർ. രാജസ്ഥാനിലെ രാജ്സമന്ദിലെ ചിറ്റോർ ഗഡിലെ ബി ജെ പി ഓഫീസാണ് ഇത്തരത്തിൽ ബി ജെ പി പ്രവർത്തകർ തന്നെ തല്ലിപ്പൊളിച്ചത്. ഈ ഓഫീസിലെ ഫർണിച്ചറുകൾ അടക്കം ബി ജെ പി പ്രവർത്തകർ നശിപ്പിക്കുന്നതിന്റെ വീഡിയോ അടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. ഇത്തരത്തിൽ സ്വന്തം പാർട്ടി പ്രവർത്തകർ തന്നെ സ്വന്തം പാർട്ടി ഓഫീസ് തകർക്കാനുള്ള കാരണം ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് രാജസ്ഥാനിലെ രണ്ടാം ഘട്ട ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. 83 സ്ഥാനാർത്ഥികളെയാണ് കഴിഞ്ഞ ദിവസം ബി ജെ പി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഒരു വിഭാഗം ബി ജെ പി പ്രവർത്തകർ സ്വന്തം ഓഫീസ് തല്ലി തകർത്തത്. ഇതിൽ ചിറ്റോർഗഡിലെ എം എൽ എ ആയ ചന്ദ്രബൻ സിംഗ് ആക്കയെ സ്വന്തം മണ്ഡലത്തിൽ ബി ജെ പി ഇത്തവണ നിർത്തിയില്ല, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ബി ജെ പി പ്രവർത്തകർ ഇത്തരത്തിൽ സ്വന്തം ഓഫീസ് തച്ച് തകർത്തത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചന്ദ്രബൻ സിംഗ് ആക്കെ തന്നെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. നാളെ വരെ ഞാൻ കാത്തിരിക്കും, അതിനു മുമ്പായി തനിക്ക് നിയമസഭാ സീറ്റ് ഉറപ്പ് നൽകണമെന്നും അല്ലാത്ത പക്ഷം എന്റെ അണികൾ ഇതിന് മറുപടി നൽകുമെന്ന് ചന്ദ്രബൻ സിംഗ് ആക്കെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ബി ജെ പി ഓഫീസ് ഒരു വിഭാഗം ബി ജെ പി പ്രവർത്തകർ തന്നെ തല്ലി ചതച്ചത്. കൂടാതെ ചിറ്റോർഗഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ദീപ്ത മഹേശ്വരിക്കെതിരെ വലിയ രീതിയിൽ ഒരു പ്രതിഷേധം ആളിക്കത്തുന്നുണ്ട്. ദീപ്ത മഹേശ്വരിക്ക് ഒരു കാരണവശാലും സീറ്റ് നൽകാൻ പാടില്ല എന്നും എന്തിനാണ് അവർക്ക് സീറ്റ് നൽകിയത് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഒരു വിഭാഗം ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധമുയർത്തിയത്. ഏതായാലും രാജസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് രാജസ്ഥാനിൽ ബി ജെ പിക്ക് അകത്ത് നിന്ന് തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ബി ജെ പിയെ സംബന്ധിച്ച് രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ അത് തിരിച്ചടിക്കും. നേരത്തെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ആകെ ഒരു സംസ്ഥാനമേ കിട്ടൂ എന്നാണ് പ്രവചനമുണ്ടായിരുന്നത്. ആ ഒരു സംസ്ഥാനമായിരുന്നു രാജസ്ഥാൻ. പക്ഷേ രാജസ്ഥാനിലെ അവസ്ഥയും ഇപ്പോൾ ഇങ്ങനെയായ സ്ഥിതിക്ക് രാജസ്ഥാനും കൈവെള്ളയിൽ കിട്ടുമോ എന്നുള്ള ഒരു ആശങ്ക ബി ജെ പിക്കുണ്ട്. അതേസമയം കോൺഗ്രസിലും സമാനമായിട്ടുള്ള പ്രതിഷേധങ്ങളുണ്ട്. പക്ഷേ ബി ജെ പിയെ പോലുള്ള വലിയ പ്രശ്നങ്ങൾ കോൺഗ്രസിനകത്തില്ല. കോൺഗ്രസിൽ അശോക് ഗെലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലുള്ള ഇഷ്യൂ തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. പക്ഷേ ബി ജെ പിയെ വെച്ച് നോക്കുമ്പോൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിലാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ. കുറച്ചെങ്കിലും ഐക്യം ഇവർക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. മറുപക്ഷത്ത് ബി ജെ പിക്ക് വലിയ പ്രശ്നങ്ങൾ സ്വന്തം നേതാക്കളുടെ ഭാഗത്ത് നിന്നും അണികളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, പബ്ലിക് കേരള.